അപ്പോൾ ഹലോ ഗൈസ്, മിച്ചൂസ് വ്ളോഗിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് എന്ത് വീഡിയോ ആയിട്ട് വന്നതെന്ന് വെച്ചാൽ എൻ്റെ തറവാട് കടമ്പൂരിൽ നിന്ന ഈ സ്ഥലത്തിൻ്റെ പേര്. അപ്പോൾ ഈ സ്ഥലത്ത് ഒരു ഗുഹയുണ്ട്, ചെറിയ ഗുഹ. അതായത് ആരും ഇങ്ങനെ ഈ സ്ഥലം അങ്ങനെ കാണുന്നില്ല. പണ്ട് കാലത്തെ ആൾക്കാർ താമസിച്ചതാണോ എന്നൊരു സംശയമുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും കൂടിയിട്ട് അത് കാണിച്ചു കൊടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആ ഗുഹ നമ്മൾ ആദ്യം കാണിച്ചു തരാം. അപ്പോൾ നമ്മളുടെ ഈ വീഡിയോ നിങ്ങൾക്ക് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞാൻ ആദ്യം നിങ്ങൾക്ക് ആ ഗുഹ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഗൈസ് ഞാൻ നിങ്ങൾക്ക് ഗുഹ കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ ഗുഹയുണ്ട്. അപ്പോൾ ഇതാണ് ഗൈസ് നമ്മൾ പറഞ്ഞ ഗുഹ. അപ്പോൾ ഇതാ കണ്ടോ, ഈ ചെറിയ ഗുഹ എന്താ വെച്ചാൽ ഈ കാട്ടിനുള്ളിൽ എങ്ങനെ വന്നറിയില്ല. ഇതിൻ്റെ ഉള്ളിലേക്ക് ഒരു വഴിയൊക്കെ ഉണ്ട്. കണ്ടോ ഗൈസ്, ഇതാണ് ആ ഗുഹ. ഇത് നമ്മൾ കുറേ നാളായി വന്നിട്ട്, ഈ കാട്ടിനുള്ളിലാണ് ഈ സാധനം. കുറേ നാളായി വന്നിട്ട് പിന്നെ ഞാനിന്ന് കുറേ തപ്പി സാധനം അവിടെ കണ്ടുപിടിക്കാൻ വേണ്ടി വീടെടുക്കാൻ. അപ്പം ഇതാണ് ഗൈസ് ആ ഗുഹ. ഓക്കെ, ഇവിടെ അങ്ങനെ ആരും വരത്തില്ല. പണ്ട് കാലത്ത് ആൾ താമസിച്ചാണെന്നാണ് നമുക്ക് തോന്നുന്നത്. അപ്പോൾ അവരൊക്കെ അങ്ങനെ നടന്നു പോയി, ഞാൻ പോയേക്കാം. അപ്പോൾ ഗൈസ് നമ്മൾ ഈ ഒരു ഗുഹ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ എടുത്തത്. അപ്പോൾ നിങ്ങൾ എല്ലാവരും നിങ്ങളെ ഇതുപോലത്തെ നാട്ടുകളിലൊക്കെ ഇതുപോലെ എന്തൊക്കെയോ സംഭവങ്ങളുണ്ടാവും, നമ്മളതൊന്ന് ശ്രദ്ധിക്കായിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ ഇത് ഞാനിപ്പോൾ ഇവിടെ ഒരു മംഗളത്തിന് വന്നതാണ്. അപ്പോൾ ഞാൻ ഈ ഗുഹയുടെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് എടുത്തിട്ട് വന്നതാണ്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ ഇതുപോലെയുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, ബൈ ഗൈസ്.